ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഈസിയായി മാർബിൾ കേക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. നേരത്തെ കാണിച്ച മുട്ട, പഞ്ചസാര, ഓയിൽ എന്നിവ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത് മിക്സിയിൽ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ കുറച്ചായി നമുക്ക് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. നമുക്ക് ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ വേണ്ടത്. ഇത് ഒരു ബൗളിലേക്ക് നമുക്ക് അതിൻ്റെ പകുതി മാറ്റി വയ്ക്കാം. അതിലേക്ക് നമ്മൾ കൊക്കോ പൗഡർ അടിച്ച് ചേർത്ത് കൊടുക്കാം. ബാറ്റർ ഓരോ ലെയറായി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ കേക്ക് ലെയറായി കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ലെയറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിയുന്ന രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എൻ്റെ മനസ്സിൽ എൻ്റെ ഐഡിയയിൽ തോന്നുന്ന ചെറിയ ഡെക്കറേഷൻ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി നമുക്കത് ബേക്ക് ചെയ്തെടുക്കാം. കുക്കറിലാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത്. ഒരു അടിയിൽ ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് 1 hour അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുറത്തെടുത്ത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഉള്ളിൽ ബേക്ക് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാം.